ഓസ്ട്രേലിയയെ സംബന്ധിച്ച് വളരെയേറെ മലയാളികൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശങ്ങളിലൊന്നാണ് മെൽബൺ. ഓൾ എല്ലാ സ്റ്റേറ്റ് എല്ലാ സ്ഥലങ്ങളിലും തന്നെ മലയാളികളുണ്ടെങ്കിലും മെൽബണിലെ സംബന്ധിച്ച് മലയാളികൾ വ്യത്യസ്ത ചേരികളിലായിരുന്നു കുറേ വർഷങ്ങൾക്ക് ശേഷം. കാരണം മലയാളി അസോസിയേഷൻ ഓഫ് വിക്ടോറിയ എന്ന 35 വർഷത്തെ ആ വലിയ പാരമ്പര്യമുള്ള ഡോക്ടർ രാമൻ അന്തരിച്ച ഞങ്ങളൊക്കെ ബഹുമാനിച്ചിരുന്ന ഡോക്ടർ രാമൻ മാരാർ സാർ ഉൾപ്പെടെയുള്ള പഴയകാല നേതാക്കന്മാർ പടുത്തുയർത്തിയ ആ പ്രസ്ഥാനം ഇടക്കാലത്ത് ശിഥിലമാവുകയും ആ ശിഥിലമായി അത് മറ്റ് പല മേഖലകളിലേക്കും പോയ ഒരു സാഹചര്യത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇപ്പോൾ ഒരുമിച്ച് എല്ലാവരെയും കൂടെ കൊണ്ടുപോകാനുള്ള ഒരു ശ്രമം നടത്തുന്നു എന്നുള്ളത് ഇപ്പോഴും വലിയ സന്തോഷകരമായ കാര്യമാണ്. ഞാനൊക്കെ ചെല്ലുമ്പോൾ അവിടെ ഗ്ലോബൽ മലയാളി കൗൺസിൽ എന്ന് പറയുന്ന സംഘടനയും അതുപോലെ തന്നെ പ്രവാസി കേരള കോൺഗ്രസിൻ്റെ ആ ഒരു സംഘടനയും മലയാളി അസോസിയേഷൻ ഓഫ് വിക്ടോറിയ അതുപോലെ തന്നെ മറ്റ് സംഘടനകളെല്ലാം ഉണ്ടാവുമായിരുന്നു. പക്ഷേ പലരും പല വ്യത്യസ്തമായ നിലപാടുകളിലൂടെ മലയാളികൾ തന്നെ കഴിവുള്ള പല മലയാളികളും 2-3 ചേരികളിൽ നിൽക്കുന്ന കാഴ്ചയായിരുന്നു അന്ന്. എന്നാൽ എനിക്ക് തോന്നുന്നത് ഈ ഡോക്ടർ രാമൻ മാരാർ സാറിൻ്റെ നിര്യാണത്തെ തുടർന്ന് നമുക്കറിയാം വ്യത്യസ്ത ചേരികളിൽ നിന്ന കുറേ വ്യക്തികൾ ഒരുമിച്ച് നിൽക്കാനുള്ള ഒരു പ്രചോദനമുണ്ടായത് മലയാളികളെ സംബന്ധിച്ച് അവിടെ ഒരു വഴിത്തിരിവായി. ഞാൻ പേരുകൾ സൂചിപ്പിക്കുകയാണെങ്കിൽ തന്നെ നമുക്കറിയാം അവിടുത്തെ ഇന്ത്യൻ മലയാളി എന്ന് പറയുന്ന പത്രപ്രവർത്തകൻ ഒരു പാസി തിരുവല്ലം പാസി ഞങ്ങളുമൊക്കെ 2 വ്യത്യസ്ത ചേരികളിൽ നിന്ന് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും യുദ്ധം മലയാളികളുടെ ഇടയിൽ യുദ്ധം നടത്തിക്കൊണ്ടിരുന്ന ആൾക്കാരായിരുന്നു. പക്ഷേ ആ ഒരു സാഹചര്യത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഡോക്ടർ മാരാർ സാറിൻ്റെ ആ മരണവാർത്തയോടുകൂടി മരണത്തോടുകൂടി അദ്ദേഹത്തിൻ്റെ അനുസ്മരണ ചടങ്ങിൽ ഞങ്ങളൊക്കെ പാസി നേതൃത്വം കൊടുത്തിയ ആ ചടങ്ങിലൊക്കെ ഞങ്ങളെ വിളിക്കുകയും ഞങ്ങളൊക്കെ പങ്കെടുക്കുകയും ചെയ്തതോടുകൂടി അവിടെ ആ 2 ചേരികൾ തമ്മിലുള്ള ആ ഒരു അഭിപ്രായ വ്യത്യാസം ഇല്ലാതായി എന്നുള്ളതാണ് അതിൻ്റെ അകത്ത് ഏറ്റവും വലിയ സന്തോഷകരമായ കാര്യം. അതിനുശേഷം മുന്നോട്ട് പല കാര്യങ്ങളിലും ഇപ്പോൾ ഞങ്ങൾ ഒരുമിച്ചാണ് നീങ്ങുന്നത്. അത് തന്നെ വലിയ കാര്യമാണ്. അതുകൊണ്ട് ഇനി മുന്നോട്ടുള്ള മലയാളികളുടെ പൊതു കാര്യങ്ങളിലെല്ലാം തന്നെ അവിടെ ഒരു 2 അഭിപ്രായങ്ങളില്ലാതെ തന്നെ പൊതു വിഷയത്തിൽ ഒരുമിച്ച് നിൽക്കാനുള്ള ആ ഒരു നിശ്ചയദാർഢ്യം ഞങ്ങളൊക്കെ എടുത്തിരിക്കുന്നു എന്നുള്ളത് തീർച്ചയായിട്ടും സന്തോഷകരമാണ്. അവിടെ 10, 25, 35 വർഷങ്ങളായി അവിടെ ജീവിച്ചിരുന്ന മലയാളികൾ പുതിയ ആൾക്കാർ കടന്നു ചെല്ലുമ്പോൾ അവരുടെ എല്ലാ കാര്യങ്ങളിലും ഇടപെടുകയും അവർക്ക് വേണ്ട സഹായ സഹകരണങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്തിരുന്നത് വളരെയേറെ ശ്രദ്ധേയമായ ഒരു കാര്യമായിരുന്നു. മലയാളികളുടെ എണ്ണം വർദ്ധിച്ചതോടുകൂടി ഈ വ്യത്യസ്ത ചേരികളിലേക്ക് പോയതോടുകൂടി പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ വന്നതോടി അതൊക്കെ നിന്നു. പക്ഷേ ഇപ്പം വീണ്ടും വളരെയേറെ പുതിയ ആൾക്കാരെ ഹാർദമായി സ്വീകരിക്കാനും അവരുടെ കഴിവുകളെ വികസിപ്പിച്ചെടുക്കാനുമുള്ള വേദികളാക്കി 2 കൈയും നീട്ടി സ്വീകരിച്ച് അവരുടെ എല്ലാ കാര്യങ്ങളിലും അവരുടെ അവർക്ക് ആവശ്യമായ കാര്യങ്ങളിലെല്ലാം ചെയ്യാവുന്ന ഉപകാരങ്ങൾ ചെയ്തു കൊടുത്തുകൊണ്ട് നടത്തുന്ന മലയാളി സംഘടനകളാണ്. കേരളത്തിൽ നിന്നും നമ്മൾ മെൽബണിലേക്ക് വരിക അല്ലെങ്കിൽ ഓസ്ട്രേലിയയിലേക്ക് വരുന്ന ഒരു കുടുംബത്തെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഓസ്ട്രേലിയയിൽ നിന്നും അവധിക്കാലം ചെലവഴിക്കാൻ നാട്ടിലേക്ക് വരുന്ന ഒരു കുടുംബത്തെ സംബന്ധിച്ച് നമുക്ക് ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഗൾഫിൽ പോകുന്ന പോലെയോ അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങളിൽ പോകുന്ന പോലെയോ ഉള്ള ഒരു സംവിധാനമല്ല അത്. സിംഗപ്പൂർ എയർലൈൻസിനെ മാത്രമായിരുന്നു ഒന്ന് ഡിപ്പെൻഡ് ചെയ്യേണ്ടത്. അതിനുശേഷം മലേഷ്യൻ എയർവേസ് വന്നതോടുകൂടി സിംഗപ്പൂർ എയർലൈൻസ് അവരുടെ ആ കുത്തകയായിട്ട് നിർത്തിയിരുന്ന അവരുടെ യാത്രാ നിരക്ക് കുറയ്ക്കുകയും ആ മലേഷ്യൻ എയർവേസ് കുറയ്ക്കുന്നതോടുകൂടി ഇവരും കുറച്ചു. അങ്ങനെ മലയാളികൾക്ക് പൊതുവായിട്ട് വളരെ ഓഫറുകൾ പലതും വന്നതോടുകൂടി യാത്ര ചെയ്യാനുള്ള സംവിധാനമുണ്ടായി. 1-2 വർഷം കൂടി വരുന്ന മലയാളികളെ സംബന്ധിച്ച് ഈ ഇതുപോലുള്ള റേറ്റ് കുറഞ്ഞപ്പോൾ തീർച്ചയായിട്ടും ഒരു വർഷം അവർ വരാനുള്ള തൻ്റെ കുടുംബത്തിലുള്ള മാതാപിതാക്കന്മാരെയും അതുപോലെ മറ്റ് സഹോദരന്മാരെയും സുഹൃത്തുക്കളെയും കാണാൻ വേണ്ടിയുള്ള ഒരു ശ്രമമുണ്ടായിരുന്നു. പക്ഷേ അത് നിർഭാഗ്യമെന്ന് പറയട്ടെ, മലേഷ്യൻ എയർവേസ് അവർ ഈ June 1 മുതൽ കൊച്ചി കുലാലംപൂർ കൊച്ചി സർവീസ് നിർത്തലാക്കുന്നു എന്നുള്ള ഒരു അനൗൺസ്മെൻറ്റ് വന്നതോടുകൂടി മലയാളികളെല്ലാം ആശങ്കാകുളിരാണ്. കാരണം ഒരു ശരാശരി മലയാളിയെ സംബന്ധിച്ച് 4 പേരുള്ളൊരു മലയാളി ഫാമിലി വരുമ്പോൾ ഒരു സാധാരണഗതിയിൽ 1000-1200 ഡോളറിന് യാത്ര ചെയ്യാവുന്ന സൗകര്യമുണ്ടായിരുന്ന മലേഷ്യൻ എയർവേസ് അതിൽ നിന്നും അത് നിർത്തുന്നതോടുകൂടി ഏതാണ്ട് 1800-2000 ഡോളർ വരെ കൊടുത്ത് സിംഗപ്പൂർ എയർലൈൻസിനെ നമ്മൾ ഡിപ്പെൻഡ് ചെയ്യേണ്ട ഒരു സ്ഥിതിയിലേക്ക് വരുന്നു എന്നുള്ളത് സാധാരണ ഒരു മലയാളി ഫാമിലിയെ സംബന്ധിച്ച് അഫോർഡ് ചെയ്യാൻ പറ്റാത്ത കാര്യമാണ്. അതിനെതിരെ വിവിധ മലയാളി സംഘടനകൾ, മലയാളി അസോസിയേഷൻ ഓഫ് വിക്ടോറിയ, അതുപോലെ തന്നെ പ്രവാസി കേരള കോൺഗ്രസ്, അതുപോലെ തന്നെ പുനരി വിക്ടോറിയ, ഗ്ലോബൽ മലയാളി കൗൺസിലൊക്കെ വളരെയേറെ ശക്തമായി ഇടപെട്ടു. ഞങ്ങളുടെ പ്രവാസി കേരള കോൺഗ്രസിൻ്റെ മെൽബൺ ഘടകം പ്രസിഡന്റ് ശ്രീ സെബാസ്റ്റ്യൻ ജേക്കബും അതുപോലെ തന്നെ വിക്ടോറിയ മലയാളി അസോസിയേഷൻ്റെ PRO
മാർട്ടിനും ഒക്കെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ചേട്ടാ ചേട്ടൻ ഇവിടെ ഉണ്ടല്ലോ, എന്തെങ്കിലുമൊക്കെ ചെയ്യണം, നിവേദനങ്ങൾ നമ്മൾക്ക് മുഖ്യമന്ത്രിക്കും മറ്റുള്ളവരെയൊക്കെ ബന്ധപ്പെട്ട് നമുക്കത് കുറച്ച് നാളും കൂടിയെങ്കിലും നിലനിർത്താനുള്ളൊരു സംവിധാനം ഉണ്ടാക്കണം എന്ന് പൊതുമലയാളികളുടെ ഈ ഒരു താല്പര്യം പരിഗണിച്ച് ഞാൻ മോൻസ് ജോസഫ് എം എൽ എയുടെ നേതൃത്വത്തിൽ ഞങ്ങൾ പോയി മുഖ്യമന്ത്രിയെ കാണുകയും അദ്ദേഹത്തിന് നിവേദനം കൊടുക്കുകയും ചെയ്തപ്പോൾ അനുഭാവപൂർണമായ ഒരു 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 സമീപനം അദ്ദേഹത്തിൻ്റെ ഭാഗത്തുണ്ടായി. അതുപോലെ തന്നെ മഞ്ഞളാങ്കുഴി അലി, അതുപോലെ തന്നെ കെ സി ജോസഫ്, അതുപോലെ കെ എം മാണി സാർ തുടങ്ങിയ മന്ത്രിമാർക്കെല്ലാം നിവേദനം കൊടുത്തതിൻ്റെ ഫലമായി ഈ മലേഷ്യൻ എയർവേസിൻ്റെ പിന്നെ ഇന്ത്യയിലെ അവരുടെ രജിസ്ട്രേഡ് ഓഫീസ് സ്ഥിതി ചെയ്യുന്നത് മദ്രാസിലാണ്. ആ മദ്രാസിലെ അവരുടെ പിന്നെ മെയിനായിട്ടുള്ള മാനേജരെ വിളിച്ച് സംസാരിക്കാൻ ശ്രീ മോൻസ് ജോസഫിന് സാധിച്ചു. പരിഗണിക്കാം എന്ന് അവർ ഉറപ്പ് തന്നിട്ടുണ്ട്. ഈ ഒരു വിഷയം ജോസ് കെ മാണി എം പിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും അദ്ദേഹത്തിന് ഒരു നിവേദനം കൊടുത്തതിൻ്റെ ഫലമായി അദ്ദേഹം അന്നേരം തന്നെ ഈ മദ്രാസിലെ ഈ പറയുന്ന റീജിയണൽ മാനേജരുമായിട്ട് ഫോണിൽ ബന്ധപ്പെട്ടപ്പോൾ അവർക്കൊക്കെ പ്രഷർ ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. കൊച്ചിയിലേക്ക് സർവീസ്, അതായത് കണക്റ്റഡ് മെൽബൺ ടു കൊച്ചി, അല്ലെങ്കിൽ മെൽബൺ ബോംബെ വന്ന് ബോംബെ നിന്ന് കൊച്ചിയോ, എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു സെക്ടർ തന്നെ ഒന്ന് തുടങ്ങണം എന്നുള്ള ഒരു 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 നിവേദനവും ഈ കൂട്ടത്തിൽ മുഖ്യമന്ത്രിക്കും അതുപോലെ ധനകാര്യമന്ത്രി കെ എം മാണി സാറിനും ജോസ് കെ മാണി എം പിക്കും ഒക്കെ മോൻസ് ജോസഫ് എം എൽ എ മുഖാന്തരം നമ്മൾ കൊടുത്തിട്ടുണ്ട്. ശരാശരി ഫാമിലിയെ സംബന്ധിച്ച് നമുക്ക് ഈ വർഷത്തിൽ ഒരിക്കലെങ്കിലും നമുക്ക് നമ്മുടെ നാടുമായും ഒക്കെ ബന്ധപ്പെടുന്നതിന് വരാൻ സാധിക്കുകയുള്ളൂ. കാരണം അത്ര ഭീമമായ ഒരു നിരക്കാണ്, യാത്രാ നിരക്കാണ് മറ്റ് ഈ സിംഗപ്പൂറിയൻസൊക്കെ നേരത്തെ ചെയ്തുകൊണ്ടിരുന്നത്. അതുകൊണ്ട് ഞങ്ങളുടെയൊക്കെ ആവശ്യം, മലയാളികളുടെ നിരന്തരമായ ആവശ്യം, ഏറ്റവും നല്ല കുറേ സർവീസുകൾ വന്നാൽ അതനുസരിച്ച് റേറ്റുകൾ കുറയുമ്പോൾ നമുക്ക് രണ്ട് വർഷം കൂടും അല്ലെ മൂന്ന് വർഷം കൂടുമ്പോൾ വരുന്ന ഒരു ഫാമിലിയെ സംബന്ധിച്ച് വർഷത്തിൽ ഒരിക്കലെങ്കിലും വന്ന് തങ്ങളുടെ ഇഷ്ട മാതാപിതാക്കന്മാരെയും അതുപോലെ സഹോദരന്മാരെയും സുഹൃത്തുക്കളെയൊക്കെ കണ്ടു മടങ്ങാനുള്ള ഒരവസരം ഉണ്ടാവും. ആ ഒരു ഒരു ആത്മവിശ്വാസത്തിലാണ് ഇന്ന് മലയാളികൾ. പ്രവാസി മലയാളികൾ എന്നും ഉറ്റുനോക്കുന്ന ഒരു, എന്നും ആവർത്തിച്ച് പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നതാണ് നമുക്ക് ഇവിടെ വോട്ടവകാശം ഉണ്ടാവുക എന്നുള്ളത്. തീർച്ചയായിട്ടും അത് ഏതൊരു മലയാളിയെ സംബന്ധിച്ചും അത് ഏറ്റവും ആഗ്രഹിക്കുന്നു. ജനാധിപത്യ, പ്രത്യേകിച്ച് ഇന്ത്യ പോലുള്ള ജനാധിപത്യ ഒരു രാജ്യത്ത് തീർച്ചയായിട്ടും യാഥാർത്ഥ്യബോധത്തോടെ ഏതൊരു പ്രവാസി മലയാളിയെ സംബന്ധിച്ചും അവന് വ്യക്തമായ കാഴ്ചപ്പാടും വ്യക്തമായ രാഷ്ട്രീയ ചിന്തയും ഉള്ളവരാണ് ഇന്ന് പ്രവാസി മലയാളികൾ, പ്രത്യേകിച്ച് ഓസ്ട്രേലിയയിലെ മലയാളികൾ. അതുകൊണ്ട് തന്നെ ഈ പ്രവാസികൾക്ക് വോട്ടവകാശം വേണം എന്നുള്ളത് എല്ലാവരുടെയും ഒരു ആഗ്രഹമാണ്. അതിനെനിക്ക് തോന്നുന്നത് ഇപ്പം മറ്റ് എല്ലാ കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കന്മാരാണേലും ഇന്ത്യയുടെ രാഷ്ട്രീയ നേതാക്കന്മാരാണേലും അതിന് അനുകൂലമായ ഒരു ഘടകമാണ്. എല്ലാവരോടും അനുഭാവപൂർണമായ ഒരു കാഴ്ചപ്പാടാണ് ഉള്ളത് എന്നെനിക്ക് തോന്നുന്നു. ഓസ്ട്രേലിയൻ മലയാളികൾ ഒരു വലിയ ഒരു കർമ്മ പരിപാടിയിലേക്ക് ഞങ്ങൾ ഏതാണ്ട് കടക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഒക്ടോബർ മാസം ഞങ്ങൾ എല്ലാവരുമായിട്ട് ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി ഉൾപ്പെടെ ഉള്ളവരുമായിട്ട് ഈ വിഷയം സംസാരിച്ചിട്ടുണ്ട്. ഒക്ടോബർ മാസം അവിടെ ഒരു പ്രവാസി കേരള കലാസംഗമം ഞങ്ങൾ അവിടെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഡേറ്റുകൾ തീരുമാനിച്ചിട്ടില്ല. ഇപ്പോഴത്തെ കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യത്തിലെ ഡേറ്റുകൾ എടുക്കാനുള്ളൊരു സാഹചര്യമല്ല ഇപ്പോൾ നിലനിൽക്കുന്നത്. പക്ഷേ മന്ത്രിമാരും എം എൽ എമാരുമായി ഈ വിഷയം സംസാരിച്ചപ്പോൾ തീർച്ചയായും അവരെല്ലാം വളരെ അനുഭാവപൂർണമായ ഒരു നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. വിവിധ മലയാളി സംഘടനകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു പ്രവാസി കേരള സംഘം തന്നെ നടത്താൻ ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിൽ നിന്ന് മാധ്യമ പ്രവർത്തകർ ഉൾപ്പെടെ സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്നവരുൾപ്പെടെ ഈ കൺവെൻഷനിൽ പങ്കെടുക്കുന്ന സംബന്ധിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും അത് ഓസ്ട്രേലിയൻ മലയാളികളെ സംബന്ധിച്ച് ഒരു വലിയ ടേണിംഗ് പോയിൻ്റ് ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. യു കെ ബേസ്ഡായിട്ടുള്ള വേസ്റ്റ് മാനേജ്മെൻറ്റ് കമ്പനി, അവർക്ക് ഓസ്ട്രേലിയയുമായിട്ട് അവിടെയും അവർക്ക് യൂണിറ്റുകളുണ്ട്. കേരളത്തിൽ പിന്നെ കൊച്ചി, കോഴിക്കോട്, അതുപോലെ തന്നെ തിരുവനന്തപുരം, ഈ മൂന്ന് കോർപ്പറേഷനുകളിലേക്ക് വേസ്റ്റ് എങ്ങനെ കൈകാര്യം ചെയ്യുന്നതിനെക്കുറിച്ചുള്ള കമ്പനിയുടെ ഡിസ്കഷനിൽ മഞ്ഞളാങ്കുഴി അലിയുമായും മുഖ്യമന്ത്രിയുമായിട്ടുമൊക്കെ പങ്കെടുത്തിരുന്നു. അതിൽ ഓസ്ട്രേലിയ എന്നുള്ള ഒരു പ്രതിനിധി എന്ന നിലയിൽ എന്നെയും ആ കമ്മിറ്റിയിലേക്ക് ഉൾപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ളത് എന്നെ സംബന്ധിച്ച് വളരെ ഒരു അഭിമാനിക്കാവുന്ന കാര്യമാണ്. അപ്പോൾ അന്ന് ഞങ്ങൾ രണ്ട് ചേംബറുകളിരുന്ന് സംസാരിച്ചപ്പോൾ ഈ വേസ്റ്റ് മാനേജ്മെൻറ്റ് ഓസ്ട്രേലിയയിലെയും യു കെയിലെയും ഒക്കെ വേസ്റ്റ് മാനേജ്മെൻറ്റ് വളരെയേറെ വിജയകരമായി അവിടെ നടത്തുന്ന ആ സംഭവങ്ങൾ ഇവിടെ അത് ഈ മൂന്ന് കോർപ്പറേഷനിലേക്ക് വ്യാപിപ്പിക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ട്. അതൊരു ബിസിനസ് ലൈനിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. തീർച്ചയായിട്ടും അത് നമ്മുടെ ഓസ്ട്രേലിയ മലയാളികൾക്ക് ഒരുപാട് പ്രയോജനകരമായ കാര്യങ്ങൾ ചെയ്യാൻ മുമ്പോട്ട് സഹായിക്കുന്നുണ്ട്. ഇത് പഠിക്കാൻ വേണ്ടി അതുപോലെ തന്നെ ഓസ്ട്രേലിയയിലെ ഫാമുകളെക്കുറിച്ച് പഠിക്കാൻ ഇവിടുന്ന് ആ ഫാമുകളെക്കുറിച്ച് പഠിക്കാനും അവിടുത്തെ ആ ഫാമിൻ്റെ ആ ഉന്നതമായ ക്വാളിറ്റി കീപ്പ് ചെയ്യുന്നതിനോ അതെങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയൊക്കെ ഇവിടുത്തെ ബിസിനസ്സുകാരുൾപ്പെടെ ഉള്ളവർ ഈ കൺവെൻഷനിൽ പങ്കെടുക്കുന്നു എന്നുള്ളത് വലിയേറെ ശ്രദ്ധേയമായ കാര്യമാണ്.